ചർച്ചയിലേക്ക് വീണ്ടും എൽ ജെ ഡി നേതാവ് സലിം മടവൂർ കൂടി ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ സലിം മടവൂർ, വളരെ വൈകാതെ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് വരും, തർക്കമില്ല. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയെന്ന് കെ സുധാകരൻ പറയുന്നു. അത് ചാണ്ടി ഉമ്മനാകാനുള്ള സാധ്യത കൂടുതലാണ്. മറുവശത്ത് ഉമ്മൻചാണ്ടിയെ പാടിപ്പുകഴ്ത്തി ഒപ്പമുണ്ടായിരുന്നു നിങ്ങൾ. അദ്ദേഹത്തിന്റെ സ്മരണകൾ ഇരമ്പുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രതിരോധത്തിലാകുന്നതാര്? ആദ്യമായിട്ട് ഈ ചർച്ചയിൽ വൈകിയത് ക്ഷമ ചോദിക്കുകയാണ്. ജനാബ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയർ, അദ്ദേഹം മലേഷ്യൻ സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ അവാർഡ് നേടി തിരിച്ചു വന്ന ഒരു സ്വീകരണ പരിപാടിയിൽ നിന്ന് മാറാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവിടെ നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ്, ക്ഷമിക്കണം. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പുതുതായി വളർന്നു വരുന്ന തലമുറയിലെ ചെറുപ്പക്കാർക്ക് എന്താണ് അവസരം കിട്ടുക എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോ ഇവിടെ പി ടി തോമസ് മരിക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ സ്ഥാനാർത്ഥിക്കുന്നു. അടുത്തത് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി വലിയൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ. ഈ കോൺഗ്രസിന് ഒരു സമൃദ്ധമായ രണ്ടാം നിരയുണ്ട്, നിയമസഭയിലേക്ക് നോക്കൂ. ഉണ്ട്. ആ രണ്ടാം നിരയുടെ നേരത്തെ രണ്ടാം നിരയെ പ്രോത്സാഹിപ്പിച്ച ഒരു സമീപനമായിരുന്നു പൊതുവെ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ സ്വീകരിച്ചത്. അപ്പോ ആ ഉമ്മൻചാണ്ടിയുടെ ആ ഒരു സമീപനം കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ പൊതുവെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങൾ തങ്ങളുടെ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ മത്സരിക്കുന്ന സീറ്റുകളിൽ അടുത്ത തവണ വീണ്ടും മത്സരിക്കണമെന്നുള്ള സമീപനം മാറ്റിയിട്ട് പാർട്ടിയിൽ നന്നായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവസരം കൊടുക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അത് സ്വാഭാവികമായും ഉമ്മൻചാണ്ടി 53 വർഷക്കാലം ആ നിയോജക മണ്ഡലത്തിൽ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു. ആർക്കും അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളുടെ ചാനലിൽ തന്നെ പലപ്പോഴും ഞാൻ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായ ഒരു ആരോപണം ഇന്നവരെ ഉന്നയിക്കാൻ ഞാനൊന്നും എന്നെ പോലെയുള്ള രാഷ്ട്രീയക്കാര് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തയ്യാറായിട്ടുള്ളൂ. അപ്പോ അദ്ദേഹം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ താല്പര്യം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എല്ലാ കാലത്തും കുടുംബാധിപത്യത്തെ എതിർത്ത ഒരു രാഷ്ട്രീയമാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. ശ്രീ കെ കരുണാകരന്റെ മകൻ മുരളീധരൻ മത്സരിച്ചപ്പോൾ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ അതിനെതിർത്തു. അന്ന് അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് ശ്രീ പി ടി തോമസ് ആയിരുന്നു. പക്ഷെ പി ടി തോമസ് മരിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യ സ്വാഭാവികമായി പറയേണ്ടത് പി ടി തോമസ് അത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി യോഗത്തിൽ ശ്രീ പി ടി തോമസ് ഉപയോഗിച്ചത് എന്റെ ബാലഗോപാലനെ അങ്ങനെ എന്നെ തേപ്പിക്കണ്ട എന്നുള്ളൊരു വാചകമായി നാം ഉപയോഗിച്ചു. പക്ഷെ ഉമ്മാ തോമസിനെ തൃക്കാക്കരക്കാർ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് നമ്മൾ കണ്ടതല്ലേ. ഇനി ചാണ്ടി ഉമ്മനിലേക്ക് തന്നെ വന്നാൽ, നമ്മൾ തുടക്കത്തിലെ ചർച്ച ചെയ്തത് അതാണ്. ചാണ്ടി ഉമ്മൻ മത്സരിക്കാൻ രംഗത്തേക്ക് വരുന്നുവെങ്കിൽ അത് ഉമ്മൻചാണ്ടിയുടെ മകനെന്ന ഒറ്റക്കാരണത്താൽ അല്ലല്ലോ. എത്രയോ നാളായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാണ്, ഭാരത് ജോഡോ യാത്രയിൽ നടന്നിട്ടുണ്ട്. ഒരു ഇരുത്തം വന്ന നേതാവായി മാറിയോ എന്ന ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. അല്ല, മകനായതുകൊണ്ട് അയോഗ്യതയുണ്ട് എന്നുള്ളൊരു അഭിപ്രായമായിരിക്കില്ല. നിങ്ങളെ ചോദ്യം തന്നെ ഉമ്മൻചാണ്ടിയുടെ മകനായിരിക്കുമോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ, സുധാകരൻ പറയുന്നു ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ, അങ്ങനെയല്ലല്ലോ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായിരിക്കും പറയാമല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു നല്ല പ്രവർത്തകൻ അല്ലെ കോൺഗ്രസിന്റെ. അതൊരു പ്രഖ്യാപനമാണ്, അതൊരു പ്രഖ്യാപനമാണ്, ഒരു സൂചന പുറത്തേക്ക് ഇടുകയാണ്. ചാണ്ടി ഉമ്മൻ അല്ലെങ്കിൽ അച്ചു ഉമ്മൻ അല്ലെങ്കിൽ മറിയം, അല്ല അതാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നൊരാള് എന്ന് പറയുമ്പോൾ ആ ഉമ്മൻചാണ്ടിയോട് അദ്ദേഹത്തിന്റെ ജനകീയതയോട് ഒരു പ്രതിബദ്ധതയുണ്ടല്ലോ കോൺഗ്രസിന്. ശ്രീ ചാണ്ടി ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബം എന്ന വാക്ക് മാറ്റിയിട്ട് യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം ജില്ല അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പ്രമുഖനായ നേതാവ് മത്സരിക്കുമെന്നുള്ള വാക്ക് ഉപയോഗിക്കാവല്ലോ. അതിന് പകരം സാധാപ തരംഗം ലക്ഷ്യം വെച്ചുകൊണ്ട് കുടുംബത്തിൽ നിന്നൊരാൾ എന്നെന്തിനാണ് പറയുന്നത്? ശ്രീ സലിം മടവൂർ, ശ്രീ സലിം മടവൂർ, അതായത് പലരും പറഞ്ഞ അങ്ങനെയാണ്, ചർച്ച ചെയ്യേണ്ട സമയമായിട്ടില്ല, നാളെ കെ പി സി സിയുടെ അനുശോചന യോഗമുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ആലോചിച്ച് തുടങ്ങൂ എന്ന് പറഞ്ഞത് എല്ലാ നേതാക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷേ കെ സുധാകരൻ ഇതാദ്യമായി പ്രതികരിക്കുന്നത് കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിലാണ്. അതൊരു പക്ഷേ ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിലാകാം. ഈ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ 53 വർഷമായി അജയ്യനായി തുടരുന്ന ഉമ്മൻചാണ്ടിക്ക് പകരക്കാരനായി ഒരാൾ വരുന്നതിൽ ആ കുടുംബത്തിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്? അല്ല, അങ്ങനെ കുടുംബത്തിൽ നിന്നൊരാൾ സ്ഥാനാർത്ഥി എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയത്തിന് ഒരു ജീർണതയാണ്. കേരള രാഷ്ട്രീയത്തിൽ അപ്പൊ നിങ്ങൾ LDF തീരുമാനിച്ചു കഴിഞ്ഞു ശക്തമായ പോരാട്ടത്തിന് എന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിനെയും രാഷ്ട്രീയമായിട്ടാണ് കാണുക. അവിടെ വരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണോ അയാൾക്കെതിരെ ഇടതുപക്ഷം മത്സരിക്കുന്നു, ശക്തമായി പ്രവർത്തിക്കും. അല്ലാതെ ഞങ്ങള് ഒരു സ്ഥാനാർത്ഥി മരിച്ചാൽ അയാളുടെ കുടുംബത്തിൽ നിന്നൊരാൾ വരുമെന്ന് ഇടതുപക്ഷം ഒരിക്കലും പറയില്ല. പകരം ശ്രീ ചാണ്ടി ഉമ്മൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലക്ക് മത്സരിക്കട്ടെ,
അദ്ദേഹം കോൺഗ്രസിന്റെ നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ളത് അതൊക്കെയാണ്, ചാണ്ടി ഉമ്മൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. ശരി, വളരെയധികം നന്ദി ശ്രീ സലീം മടവൂർ. അവസാന നിമിഷമാണെങ്കിലും പറഞ്ഞ വാക്ക് പാലിച്ചതിന് വളരെ നന്ദി. ശ്രീ എൻ ശ്രീകുമാർ, അവസാനമായ ഒരു ചോദ്യം. കർണാടക തെരഞ്ഞെടുപ്പിൽ വിജ്ഞാപനം വരും മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു കോൺഗ്രസ്. തൃക്കാക്കരയിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു, പ്രചാരണത്ത് സജീവമാകുന്നു. പുതുപ്പള്ളിയിലും തൃക്കാക്കര മോഡലോ? അല്ല, പുതുപ്പള്ളിയിലെ കോൺഗ്രസിന്റെ നിലപാട് അത് കാരണം കെ പി സി സിയുടെ ഔദ്യോഗിക ദുഃഖാചരണം കഴിഞ്ഞിട്ടില്ല, തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ശ്രീ സലീം മടവൂർ പറഞ്ഞത് കേട്ടല്ലോ അല്ലെ, ഇടതുമുന്നിലെ എം പി വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയാംസ് കുമാർ മത്സരിച്ച എം എൽ എ ഒക്കെ നമ്മൾ കണ്ടതാണ് കേട്ടോ. ഇപ്പൊ അദ്ദേഹം ഒരു വേറൊരു ഘടകത്തിന്റെ ഭാരവാഹിയാണ്, അവിടെ നിൽക്കട്ടെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തില് ഈ എന്താണ് പറയാ, കുടുംബം അച്ഛനമ്മ അങ്ങനൊന്നും ഇപ്പൊ ഇല്ല. കാരണം ജയിക്കാൻ സാധ്യതയുള്ള ആരാണോ അവരെ സ്ഥാനാർത്ഥിയാക്കും. ഇപ്പൊ പി സതീദേവും പി ജയരാജനും എത്രയോ കാലമായിട്ട് സഹോദരി സഹോദരനായിട്ട് മത്സരിച്ച് ജയിച്ചില്ലേ, അത് സി പി എമ്മിലല്ലേ. അത് മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്, അതിലൊന്നും വലിയ സി പി എം എല്ലാ കക്ഷികളിലും ഉണ്ട്, അതിലൊന്നും മാറ്റമൊന്നും ഇല്ല. അതില് അതൊരു ചർച്ചാ വിഷയമല്ല. ഞാൻ ചോദിക്കുന്നത് ഈ കർണാടക തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ഒരു പൊതു തെരഞ്ഞെടുപ്പാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ശ്രീ കെ സുധാകരൻ പറഞ്ഞതില് യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ വെറുതെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടെന്താ കാര്യം. പക്ഷെ പ്രഖ്യാപനം ഇപ്പോഴും ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ യാഥാർത്ഥ്യം കെ പി സി പ്രസിഡന്റ് മുൻകൂട്ടി പറഞ്ഞു. എന്തിനാണ് നാളെ നിരന്തരം ചർച്ചയുണ്ട്? പുതുപ്പള്ളിയിൽ ഇരു മുന്നണികളും കച്ച കെട്ടുന്നു, തെരഞ്ഞെടുപ്പ് വളരെ വൈകാതെ ഉണ്ടാകും. അവിടെ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥി വരുമെന്ന് കെ സുധാകരൻ ഉറപ്പിക്കുന്നു, കെ പി സി സി അധ്യക്ഷൻ. അത് ചാണ്ടി ഉമ്മനാകാനാണ് സാധ്യത, തർക്കമില്ല. മറുവശത്ത് ആരാകും എന്ന ചോദ്യം പ്രസക്തം. ജയിക്കിന് തന്നെയാകും നറുക്കു വീഴുക എന്ന് പ്രതീക്ഷിക്കണം. കാരണം കഴിഞ്ഞ വട്ടം അത്രയേറെ നിർണായകമായൊരു മത്സരം കാഴ്ചവെക്കാൻ ജയിക്കിന് കഴിഞ്ഞതാണ്. പോരാട്ടം മുറുകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഉമ്മൻചാണ്ടിയുടെ സ്മരണ അവിടെ നിൽക്കട്ടെ. തെരഞ്ഞെടുപ്പാണ് രാഷ്ട്രീയമായ പോരാട്ടത്തിനൊരുങ്ങുന്നു എന്ന സൂചന എൽ ഡി എഫും നൽകുന്നു. വളരെയധികം നന്ദി ഡോക്ടർ സെബാസ്റ്റ്യൻ ബോളൻ, ശ്രീകുമാർ, സലീം മടവൂർ, ചെറിയാൻ ഫിലിപ്പ് ചർച്ചയിൽ പങ്കുചേർന്നതിന്. സൺഡേ ഡിബേറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.